ഹായ്, ഇന്ന് നമ്മുടെ പെരിന്തൽമണ്ണ സുപ്രീം സോളാറിൻ്റെ ഷോറൂമിലാണുള്ളത്. ഇന്ന് നമുക്കിവിടെ കുറച്ച് പ്രൊഡക്റ്റുകൾ പരിചയപ്പെടാം. ഫസ്റ്റ് വൺ നമ്മുടെ 100 ലിറ്ററിൻ്റെ സോളാർ വാട്ടർ ഹീറ്ററാണ്. ഇത് 100 ലിറ്ററിൻ്റെ ചെറിയ മോഡൽ സോളാർ വാട്ടർ ഹീറ്ററാണ്. ഈ ട്യൂബുകൾ ഇതിനകത്ത് വരുന്നത് 10 ട്യൂബുകളാണ്. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് 100 ലിറ്ററിന് 12 ട്യൂബാണ്. അത് പെർഫോമൻസ് കൂടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുക്കുന്നത്. എന്നിരുന്നിട്ട് റേറ്റ് കൂടുതലൊന്നും അതിന് വരുന്നില്ല. അതേപോലെ തന്നെ ഈ ഒരു അസിസ്റ്റൻ്റ് ടാങ്ക് ഇത് ഒരുപാട് ഗുണം നൽകുന്നുണ്ട്. ഇതിൻ്റെ ഒന്നാമത്തെ ഗുണം ചളി പൊടി എന്തുണ്ടെന്നുണ്ടെങ്കിലും നമുക്കിത് തുറന്ന് ക്ലീൻ ചെയ്യാൻ പറ്റും. മറ്റൊന്ന് ഓവർഫ്ലോ ആയിട്ട് നീണ്ട ഒരു പൈപ്പ് നമ്മൾ കൊടുക്കേണ്ടി വരും പ്ലംബിങ്ങിൻ്റെ സമയത്ത്. ആ ഒരു ഓപ്ഷൻ ഇതിനകത്ത് ചെയ്യേണ്ടി വരില്ല. കാരണം ഇതിനകത്ത് പോട്ട് ബോൾ ഉണ്ട്, അത് കൺട്രോൾ ചെയ്യും. ഈ ട്യൂബുകളിൽ നിന്നാണ് വെള്ളം ചൂട് പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചൂട് കൂടുതൽ പെട്ടെന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് 12 ട്യൂബിലുള്ള സോളാർ ഡിവൈസ് ഇപ്പോൾ നമ്മൾ 100 ലിറ്ററിൽ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏറ്റവും ക്വാളിറ്റി ഉള്ള ഏറ്റവും കുറഞ്ഞ, അതായത് നല്ല ബെസ്റ്റ് പ്രൈസിൽ കിട്ടുന്ന പ്രൊഡക്റ്റ് ആണ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ നമ്മളെ വിളിക്കണം. 90 72 123 124. ഓക്കെ.